എൻജോയ് യുവർ ഷോപ്പിംഗ് ആൻഡ് എൻഷുവർ യുവർ സേവിങ്സ്. കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, മേലെ പട്ടാമ്പി, ഷൊർണൂർ. പട്ടാമ്പി മേഖലയിലെ നെൽപ്പാടങ്ങളിൽ ഇലക്കരിച്ചിൽ, പോളരോഗം എന്നിവ വ്യാപകമാവുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളുമായി പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രം ശാസ്ത്രജ്ഞർ രംഗത്തെത്തി. പട്ടാമ്പി മേഖലയിലെ നെൽപ്പാടങ്ങളിൽ ബാക്ടീരിയൽ ഇലകരിച്ചിൽ, പോളരോഗം എന്നിവ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. നെൽകൃഷിയിൽ കതിർ വന്ന വേളയിലാണ് രോഗബാധ കാണപ്പെട്ടത്. പട്ടാമ്പി ബ്ലോക്കിലെ വിള ആരോഗ്യ പരിപാലനത്തിൻ്റെ ഭാഗമായി നടത്തിയ സർവേയിലാണ് പാടങ്ങളിൽ രോഗബാധകൾ കണ്ടെത്തിയത്. പട്ടാമ്പി ശങ്കരമംഗലം പാടശേഖരത്തും നെൽപ്പാടങ്ങളിൽ രോഗബാധ കണ്ടെത്തിയിരുന്നു. തുടർന്ന് പാടശേഖര സമിതിയുടെ ആവശ്യപ്രകാരം പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ കൃഷിയിടം സന്ദർശിച്ചു. കർഷകർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും നൽകി. രണ്ടു തരം രോഗമാണ് പ്രധാനമായിട്ട് കാണുന്നത്. പക്ഷെ അത് വളരെ കുറഞ്ഞ തോതിലാണ് ഈ പാടത്തുള്ളൂ. അവര് സമയത്ത് നിയന്ത്രണ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ടാണ് അത്. പക്ഷെ അതല്ലെങ്കിൽ ബാക്കി ഭാഗങ്ങളിൽ വളരെയധികം കരിഞ്ഞു പോയിട്ടുണ്ട്. ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ബാക്ടീരിയ മൂലമുള്ള കരിച്ചിൽ ഈ പാടത്തുണ്ട്. അതിന്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ, ഈ ഇലകളുടെ പുറത്തെ ഓലകളെയാണ് ഇത് ആദ്യം ബാധിക്കുന്നത്. അത് ഇലകളുടെ തലപ്പ് നിന്ന് തുടങ്ങുന്ന ഒരു മഞ്ഞ നിറം അല്ലെങ്കിൽ കരിച്ചിൽ, ഇതാണ് ഇതിന്റെ ലക്ഷണം. ഈ തലപ്പ് നിന്ന് തുടങ്ങുന്ന കരിച്ചിൽ ഒന്നുകിൽ ഒരു സൈഡിലൂടെ താഴേക്ക് വരുന്നു, അതല്ലെങ്കിൽ ഇതിൽ കാണുന്നത് പോലെ ഒരു മഞ്ഞളിപ്പായിട്ട്, കരിച്ചിലിന് പകരം ഒരു മഞ്ഞളിപ്പായിട്ട് താഴേക്ക് വരുന്നു. ഇനി അതല്ലെങ്കിൽ രണ്ട് വശത്തു കൂടെ വരുന്ന മഞ്ഞളിപ്പും ഈ രോഗത്തിന്റെ തന്നെ ലക്ഷണമാണ്. തലപ്പിൽ നിന്നും തുടങ്ങി മഞ്ഞളിപ്പ് രണ്ട് വശത്തു കൂടെയും താഴേക്ക് വരുന്നു. വ്യാപകമായ രീതിയിലാണ് പാടശേഖരങ്ങളിൽ കീടബാധ കണ്ടെത്തിയെന്ന് പാടശേഖര സമിതി സെക്രട്ടറിയും കൌൺസിലറുമായ ശ്രീനിവാസൻ പറഞ്ഞു. അധികൃതർ ഇടപെട്ടതിനെ തുടർന്ന് ഒരു പരിധിവരെ രോഗബാധ പിടിച്ചു നിർത്താൻ കഴിഞ്ഞെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. 2 ഏക്കർ സ്ഥലത്ത് നെല്ലിന് ബാധിക്കുന്ന വിവിധ രോഗങ്ങൾ വന്ന് കിട്ടിയിരിക്കുകയാണ്. ഇത് പട്ടാമ്പി കൃഷി ഭവനിൽ പറയുകയും അതിനെ തുടർന്ന് പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിലെ ഡോക്ടർ സുമയ്യ, ഡോക്ടർ രാജലക്ഷ്മി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഇന്ന് പാടത്ത് വന്ന് നെല്ലുകളെല്ലാം പരിശോധിച്ചു. അവരുടെ നിർദ്ദേശപ്രകാരം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും ആവശ്യമായ മരുന്നുകളെല്ലാം നൽകിയത് കാരണം വളരെ ഭയാനകമായ ഒരു അസുഖത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും ഈ രോഗം വ്യാപകമായി ശങ്കരംഗലം പാടശേഖരത്തും മറ്റ് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലെ വിവിധ പാടശേഖരങ്ങളും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷിക്കാർ ജാഗ്രത നേരിടേണ്ട ഒരു സമയമാണ്. എല്ലാ പ്രതിസന്ധികളും മുന്നോട്ട് സഹിച്ചുകൊണ്ടാണ് കൃഷിക്കാർ ഈ നെൽകൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പന്നി ശല്യം ഉൾപ്പെടെ രോഗങ്ങൾക്ക് പുറമെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടും ഒരുപാട് ചെറുപ്പക്കാരാണ് ശങ്കരംഗലം പാടശേഖരത്തിൽ കൃഷിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഡോക്ടർ സുമയ്യ, ഡോക്ടർ സി ലക്ഷ്മി, പട്ടാമ്പി കൃഷി ഭവനിലെ പെസ്റ്റ് സ്കൗട്ട് രമ്യ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു കൃഷിയിടങ്ങൾ സന്ദർശിച്ചത്. ഇനി നമുക്ക് ഈ ബാക്ടീരിയ മൂലമുള്ള കരിച്ചിലാണോ എന്ന് തിരിച്ചറിയുന്നതിനായി നമുക്ക് പാടത്ത് തന്നെ ചെയ്യാവുന്ന ചെറിയ ഒരു ടെസ്റ്റാണ് ഇനി കാണിക്കുന്നത്. രോഗം ബാധിച്ച ഞാറ് വലിച്ചെടുത്ത് അത് താഴെ മണ്ണിന്റെ ഭാഗം നന്നായി കഴുകി കളഞ്ഞതിനു ശേഷം കടഭാഗത്ത് വേരിന്റെ കുറച്ച് മുകളിലായിട്ട് ഒരു ബ്ലേഡ് കൊണ്ട് വേരിന്റെ കുറച്ച് മുകളിലായിട്ട് നമ്മൾ ഇതിനെ മുറിക്കുകയാണ്. കുറച്ച് ഭാഗം നമ്മൾ ഒരു കുപ്പി ഗ്ലാസ്സിൽ തെളിഞ്ഞ വെള്ളമെടുത്ത് അതിലേക്ക് ഇങ്ങനെ മുക്കി പിടിക്കുകയാണെങ്കിൽ ബാക്ടീരിയ ഇതിനകത്തുണ്ടെങ്കിൽ ഇതിനകത്തു നിന്ന് നമുക്കൊരു വെളുത്ത ദ്രാവകം ഒലിച്ച് വരുന്നതായി കാണാം. അതിങ്ങനെ ഒലിച്ച് വന്ന് വെള്ളം മുഴുവനായിട്ട് കലങ്ങി വരും. ഇതിന്റെ അർത്ഥം ഇതിൽ ബാക്ടീരിയ ഉണ്ട് എന്നാണ്. ബാക്ടീരിയ ഇതിനകത്ത് കയറുമ്പോൾ ഇതിനകത്തുള്ള കോശങ്ങളെയൊക്കെ നശിപ്പിച്ച് ഒരു ദ്രാവക രൂപത്തിലാക്കി അതിലാണ് ബാക്ടീരിയ ജീവിക്കുന്നത്.